ഇതാണ് എൻ്റെ വീട്ടിൽ നിന്ന് തോട്ടിലേക്ക് പോകുന്ന വഴിയേ. ഒരിടവഴി കൂടിയാട്ടോ പോകേണ്ടത്. ഇപ്പം ഇന്നലെ തൊട്ട് മഴയായിരുന്നു, അതുകൊണ്ട് ഇത് ഇടവഴി മൊത്തം ചെളിയായിട്ട് കിടക്കുക. പണ്ട് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ ഇടവഴിയായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇത്തിരി വീതിയൊക്കെ കൂട്ടിത്തന്നു. ഈ വീടൊക്കെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീടാണ്. എൻ്റെ വീട് ഇത്തിരി ഗ്രാമ സൈഡാണ്, അതുകൊണ്ട് ഇത് അകത്തോട്ട് കയറിയ നിറയെ പച്ചപ്പൊക്കെ. ഇതൊക്കെ റബ്ബർ തോട്ടങ്ങളാട്ടോ. ഇവിടെ നല്ല എനർജി മൂഡാണ് ഇവിടെ എപ്പോഴും. ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളേ. ഇത് ഇങ്ങനെ ഇറങ്ങിപ്പോണം, ഇങ്ങനെ ഇറങ്ങിപ്പോയി പോയി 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 ഇതിൻ്റെ താഴെ കാണുന്നതാണ് തോട്. കണ്ടോ, കാണാൻ മേലെ ഇപ്പം കാണിക്കാവേ. ദേ കവിഞ്ഞിട്ടുണ്ട് കേട്ടോ, വെള്ളം ദേ കവിഞ്ഞൊഴുകുന്നുണ്ട്. ദേ ചുറ്റിനും റബ്ബർ തോട്ടമാണ്, വെള്ളം ദേ റബ്ബർ തോട്ടത്തിലോട്ട് കയറി കിടപ്പുണ്ടെന്ന് തോന്നുന്നു. പണ്ട് ഇത്രയൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ തോടായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ചെക്ക് ഡാമൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒത്തിരി പേര് ഇപ്പോൾ അവധി ദിവസമൊക്കെ കുളിക്കാനും ഇവിടെയൊക്കെ വരുന്നുണ്ട്. നമ്മളും കുഞ്ഞിലെ മുതൽ ഇവിടെ പോയി കുളിക്കാറൊക്കെ. പ്രത്യേക സന്തോഷമാണ്. കണ്ടോ റബ്ബർ തോട്ടത്തിലോട്ടൊക്കെ വെള്ളം കയറി കിടക്കുന്നത്. നോക്കട്ടെ, അത് ഇത്രയും മതി. കണ്ടോ കണ്ടോ, അതിനപ്പുറത്ത് കാണുന്നത് കരയെ. അവിടെ ഒരു പഞ്ചായത്ത് കുളമൊക്കെ ഉണ്ട്.